ടിജെ ശ്രീലാൽ മടങ്ങി വരാം. യുക്രൈനിൽ യുദ്ധം കനക്കുന്നതിനിടെ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുതിക്കുന്നു. 13 വർഷത്തിന് ശേഷവും ഏറ്റവും ഉയർന്ന നിലയിലാണ് ബ്രെൻഡ് ക്രൂഡ് വില. ബാരലിന് $130 ആയതോടെ ഇന്ത്യയിലും എണ്ണവില ഉയർന്നേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിലും ഇടിവ് രേഖപ്പെടുത്തി. സെൻസെക്സ് 1386, നിഫ്റ്റിയിൽ 423 പോയിന്റ് ഇടിവുണ്ടായി. സ്വർണവിലയും ഉയരുകയാണ്. കെ പി അഭിലാഷ് ഒപ്പം ചേരുന്നു. അഭിലാഷ്, ക്രൂഡ് ഓയിൽ വില വല്ലാതെ കുതിക്കുകയാണ്, സ്വർണവില ഉയരുന്നു, ഓഹരി വിപണി ഇടിയുന്നു, ആകെ മാറ്റങ്ങൾ ഒരു യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആദ്യ 12 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ നേരിടേണ്ടി വരുന്നു. തീർച്ചയായും സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ മാറ്റങ്ങളാണ് ഈ ക്രൂഡ് ഓയിലിന്റെ വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ഭാഗമായി ഉണ്ടായത്. പക്ഷേ വരും മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൈക്കൊള്ളേണ്ടതായി വരുന്നു. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ ആണ് ഏറ്റവും അധികം റഷ്യ അടക്കം ഇന്ധനത്തിന് വേണ്ടി ആശ്രയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രാജ്യത്തെ ക്രൂഡ് ഓയിലിന്റെ വിലയും അതോടൊപ്പം രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലയുടെ വർദ്ധനവ് സംബന്ധിച്ചാണ്. നിലവിൽ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്ന സാഹചര്യമാണ് ഉള്ളത്. ഒരുപക്ഷെ നമുക്കറിയാം നവംബർ മാസത്തിലായിരുന്നു ഇന്ത്യയിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ കുറവ് വരുത്തിയത്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തന്ത്രം എന്ന നിലയിലേക്ക് പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലം കൂടിയുണ്ട്. അതിനുശേഷം ഇതുവരെയും ഇന്ത്യയിൽ എണ്ണവില വർദ്ധിച്ചിട്ടില്ല. അതേസമയം തെരഞ്ഞെടുപ്പ് കൂടി പൂർത്തിയാകുന്ന ഒരു പശ്ചാത്തലം ഇന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇന്നലെ വരെ മാത്രം 25% വർധനമാണ് ഇന്ത്യയിൽ ഉൾപ്പെടെ ഈ അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതിയിൽ ഉണ്ടായിട്ടുള്ളത്. ആ വിലവർദ്ധനവ് പെട്രോളിലോ ഡീസലിലോ പ്രതിഫലിച്ചിട്ടില്ല. പക്ഷേ കൃഷ്ണരാജ്, ഇന്ന് ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടുകൂടി അത്തരം തീരുമാനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വളരെ പെട്ടെന്ന് ഇത്രയും വില വർദ്ധിപ്പിച്ചാൽ അത് രാജ്യത്ത് വിലക്കയറ്റത്തിന് വഴിയൊരുക്കും. നാണ്യപ്പെരുപ്പം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് രാജ്യം എത്തുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെയെങ്കിൽ ഘട്ടം ഘട്ടമായി വില വർദ്ധിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൃഷ്ണരാജ്.